എന്നിവരെല്ലാം അവിടെ സമ്മേളിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ മാതാജി കയറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. കൃഷ്ണപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈസ്തികം. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം. യത്ര വാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യം ഈശ്വരം പരമാനന്ദ മാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീവിശാഖാന്യദാംശം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലം ശ്രീമതേ ജയപതാക സ്വാമിനേ നാമിനെ. നമാചാര്യ പാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാമതായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലം ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീദാദാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ 47-ാമത്തെ ശ്ലോകത്തിന്റെ അല്ല 49-ന്റെ ഭാവാർത്ഥം ഇനി കുറച്ചുള്ളൂ. 49 അപ്പൊ ഞാൻ ഇന്ന് ഇതിലിട്ടത് തെറ്റിപ്പോയി. 49. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെ ഭാവാർത്ഥത്തില് ശ്ലോകം ഒന്ന് വായിച്ചോളൂ ആരെങ്കിലും. വിധിരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മനഃ കൃഷ്ണാവേശേന തച്ചിത്ത പിതൃഭി സ്വക്ഷയം യയൗ. അതില് വിവർത്തനം നമ്മൾ കുറച്ച് വായിച്ചു അല്ലെ. അപ്പൊ അതെ ഭാവാർത്ഥം. അപ്പൊ പാണ്ഡവരും വിതുരരും എന്ത് ചെയ്തു? ഭൗതിക ലോകം വിട്ടു. പാണ്ഡവരെങ്ങനെ പോയി? ശരീരത്തോടു കൂടി തന്നെ എവിടെ എത്തിച്ചേർന്നു? ഭഗവാന്റെ ധാമത്തില് ഗോലോക വൃന്ദാവനത്തില് എത്തിച്ചേർന്നു. അതേസമയം വിതുരർ എന്താണ്? ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ടാണ് പോയത് അല്ലെ. ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ട് പ്രഭാസ തീർത്ഥത്തില് ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ട് പഴയ യമരാജന്റെ പദവിയിലേക്ക് പിതൃലോകത്തിലേക്ക് പോയി. അപ്പൊ ഇവിടെ നമ്മൾ പഠിച്ചുകൊണ്ട് വന്നത് എങ്ങനെയാണ് അദ്ദേഹം ഭൗതിക ലോകത്ത് എത്തിയതെന്നാണ് അല്ലെ. മാണ്ഡൂക മുനിയുടെ ശാപം കാരണം അപ്പൊ അദ്ദേഹത്തിന് രാജാവിന്റെ അനുയായികള് പട്ടാളക്കാരെന്തേതോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോ അദ്ദേഹത്തെ രാജാവ് മനസ്സിലാക്കി അദ്ദേഹത്തെ വെറുതെ വിട്ടു.
അത് മാപ്പൊക്കെ ചോദിച്ച് വെറുതെ വിട്ടു. പക്ഷെ അപമാനിതനായി. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, യമരാജന്റെ അടുത്തെത്തി. എന്തിനാണ് ഇങ്ങനെ എനിക്കൊരു ശിക്ഷ നൽകിയതെന്ന് ചോദിച്ചു. അപ്പൊ കുഞ്ഞുകാലത്ത് ചെയ്ത തെറ്റിന്റെ പാപത്തിന്റെ ഫലമാണെന്നാണ് യമരാജൻ മറുപടി പറഞ്ഞത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, മണ്ഡൂക മുനി യമരാജന് ശൂദ്ര സ്ത്രീയുടെ മകനായിട്ട് ഭൗതിക ലോകത്തിന് ജനിക്കട്ടെ എന്ന് ശപിക്കുകയുണ്ടായി. അങ്ങനെയാണ് ശൂദ്ര സ്ത്രീയുടെ മകനായിട്ട് ഒരു മെയ്ഡിന്റെ ദാസിയുടെ മകനായിട്ടാണ് ജനിച്ചത്. ശൂദ്ര സ്ത്രീ ദാസിയായിരുന്നു. അപ്പൊ പക്ഷെ അവരെന്ത് ചെയ്തു, നല്ല കാര്യങ്ങളാണ് ചെയ്തതെന്ന് നമ്മൾ നാരദ മഹർഷിയുടെ ഇവിടെ മാറിപ്പോയി. അപ്പൊ ഇവിടെ എന്താണ്, പാണ്ഡുവിന്റെ ആരായിട്ടാണ് വരുന്നത്, ദാസിയുടെ ഒരു ദാസി പുത്രിക്ക് ദാസിയെ പാണ്ഡുവിന്റെ സഹോദരനായിട്ട് ജനിക്കുകയുണ്ടായി അല്ലെ. അപ്പോ പിന്നെ വ്യാസദേവനാണ് പിതാവ് അല്ലെ. അപ്പൊ ഇവർക്ക് മക്കൾ ഉണ്ടാകാതിരുന്നത് കൊണ്ട് വ്യാസദേവൻ എന്ത് ചെയ്ത്, സത്യവതി ആവശ്യപ്പെട്ടതനുസരിച്ച് വ്യാസദേവനാണ് ഇവർക്ക് മക്കളെ നൽകിയത്. അപ്പൊ ധൃതരാഷ്ട്രര്, പാണ്ഡു, അതേപോലെ തന്നെ അംബിക, അംബാലിക അവരുടെ മക്കളായിട്ടാണ് വരുന്നത്. ദാസിയുടെ മകനായിട്ട് ഇവരുടെ അർത്ഥ സഹോദരനായിട്ട് അല്ലെ, അർത്ഥ സഹോദരനായിട്ട് വിതുരർ ജനിക്കുകയുണ്ടായി. അപ്പൊ ദാസിയുടെ പുത്രനായത് കൊണ്ട് തന്നെ രാജ അവകാശങ്ങളൊന്നുമില്ല. പക്ഷെ ധൃതരാഷ്ട്രർ എന്ത് ചെയ്തു, പാണ്ഡുവിന്റെ മരണശേഷം ധൃതരാഷ്ട്രർ വേണ്ട വിധത്തിൽ അത് പരിചരിച്ച് ആർക്കെല്ലാം നൽകി, രാജകീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നൽകി. ഭരണാവകാശം മാത്രം ഇല്ല. അദ്ദേഹം പണ്ഡിതനുമായിരുന്നു. അപ്പൊ ഉപദേശകനും മന്ത്രിയും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ എന്താണ്, ദാസിപുത്രനാകുമ്പോ രാജ്യാവകാശവും ഇല്ല. അതേപോലെ സാധാരണ ദാസിപുത്രന്മാർക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശമൊന്നും കാണത്തില്ല അല്ലെ. പക്ഷെ ഇവിടെ മറിച്ച് വിതുര രാജകൊട്ടാരത്തിൽ തന്നെ ജനിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കുകയുണ്ടായി. എല്ലാ സുഖ സൗകര്യവും ധൃതരാഷ്ട്രം ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ രാജ്യാവകാശം ഇല്ല. അപ്പൊ അത് ശാപത്തിന്റെ ഫലമായിട്ടാണ്. അപ്പൊ രാജ്യം ഭരിക്കാനല്ല എത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഭൗതിക ലോകത്ത് എത്താൻ ആഗ്രഹിച്ചിരുന്നതും. ഉർവശി ശാപം ഉപകാരം എന്നതുപോലെയാണ് മണ്ഡൂക മുനിയുടെ ശാപം വന്നത് അല്ലെ. ആഗ്രഹിച്ചിരുന്നത് ലഭിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ദാസിയ പുത്രനാണെങ്കിലും ഭഗവാനെ സേവിക്കാനായിട്ട് സാധിച്ചു. ഭഗവാന്റെ ശാസ്ത്ര സേവകൻ എന്ന നിലയിൽ അദ്ദേഹം തീവ്രമായ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കാണിച്ചു തരികയും ഒരു ധർമ്മ ആത്മാവിന്റെ ജീവിതം നയിക്കുകയും ചെയ്തു. അപ്പൊ ദാസിപുത്രനാണെങ്കിലും ഏതായാലും ഒരു താഴ്ന്ന നിലയിലല്ല അദ്ദേഹത്തിന്റെ ജീവിതം. പിന്നെ എന്താണ്, ധർമാത്മാവിന്റെ അല്ലെ, ധർമ്മം അറിയുന്ന, ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ജീവിതമായിരുന്നു വിതുരരുടേത്. അതുപോലെ തന്നെ ഭക്തിയുത സേവനങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തിരുന്നു. ധൃതരാഷ്ട്രരെ പോലുള്ള ഒരു ഭൗതികവാദിക്ക് പോലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളാൽ മോക്ഷം ലഭിക്കത്തക്ക വിധം പ്രഭാവപൂർണമായിരുന്നു വിതുരരുടെ ജീവിതം. അപ്പൊ ധൃതരാഷ്ട്രരുടെ നല്ല കാലഘട്ടത്തിൽ ഉപദേശം കൊടുത്തപ്പം അദ്ദേഹം അത് ശ്രമിക്കുകയുണ്ടായില്ല അല്ലെ. അതേപോലെ തന്നെ യുദ്ധം ഉപേക്ഷിക്കണം, പാണ്ഡവർക്ക് അർഹമായിട്ടുള്ള പ്രദേശങ്ങൾ രാജ്യം വിട്ടുകൊടുക്കാനൊക്കെ ഉപദേശിച്ചു. അങ്ങ് എന്താണ്, ദുർമാർഗിയായ പുത്രന്റെ വലയിൽ വീണിരിക്കുകയാണ്, ആ ദുർമാർഗയെ പുറത്താക്കൂ എന്നൊക്കെ വരെ ആര് പറയുകയുണ്ടായി, വിതുരർ ഉപദേശിക്കുകയുണ്ടായി യുദ്ധം ഒഴിവാക്കുന്നതിന് വേണ്ടി. ഇത് കേട്ടുകൊണ്ട് മാതാജി ഇല്ല കേട്ടോ, അത് അംബിക മാതാജി ഇഷ്ടമുള്ളതായിരിക്കും, പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്താണ്, അപ്പൊ ഇത് ആര് കേട്ടുകൊണ്ട് വരുന്നുണ്ട്, ദുര്യോധനൻ കേട്ടുകൊണ്ട് വരികയും, അപ്പൊ ആരാണ് ഈ ദാസിപുത്രന് ഉപദേശം നൽകാൻ അവകാശം നൽകിയത്, ഇവിടെ പ്രവേശിക്കാൻ അനുവാദം നൽകിയത് എന്നൊക്കെ പറഞ്ഞ് ഗെറ്റ് ഔട്ട് ഒക്കെ അടിച്ചു അല്ലെ. ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ തന്നെ പുറത്തു വെക്കോളണം, രാജ്യം വിട്ടു പോകണം, ഇതുവരെയും ചെയ്ത സേവനം മാനിച്ചാണ് ജീവൻ പ്രാണൻ മാത്രം നിലനിർത്തുന്നത് എന്ന് ആണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ദാസിപുത്രൻ എന്റെ പിതാവിന് എനിക്കെതിരായിട്ട് ശത്രുവിനെ അനുകൂലിച്ച് ഉപദേശം നൽകാൻ അത്രയ്ക്ക് ഉള്ള കഴിവുണ്ടോ എന്നൊക്കെയാണ്, അത്രയ്ക്കുള്ള സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
കൊട്ടാരം രാജ്യവും വിട്ടു പോകാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അത് തന്നെ ഒരു നല്ല കാര്യമായിട്ട് ആരെടുക്കുന്നു? വിതുരർ എടുക്കുന്നു. എന്തിനാ? തീർത്ഥാടനത്തിന് പോകാനായിട്ടുള്ള, സത്സംഗത്തിന് പോകാനുള്ള, നല്ല ഭക്തരുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു അവസരമായിട്ട് എടുക്കുന്നു. അതുപോലെ തന്നെ ഇതും ഭഗവാന്റെ നിശ്ചയമായിരിക്കും, ശ്രീകൃഷ്ണന്റെ നിശ്ചയമായിരിക്കും ഇതും, അദ്ദേഹത്തിന്റെ പദ്ധതിയായിരിക്കും ഇതും. അപ്പൊ ഭഗവാന്റെ പദ്ധതികൾ എപ്പോഴും ഭക്തർക്ക് നല്ലത് വരാനായിട്ടായിരിക്കും, അല്ലെ? നന്മ വരുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ ഭഗവാന്റെ പദ്ധതിയായിട്ടായിരിക്കും എന്നെ ഇപ്പൊ പുറത്താക്കിയതും ധൃതരാഷ്ട്രന്റെ ഉപദേശം കേൾക്കാതായതും എന്നൊക്കെയായിരുന്നു വിതുരർ വിചാരിച്ചു. സാധാരണ ആളുകളാണെങ്കിൽ ഇത്രയും നാൾ ഇവിടെ ഞാൻ കൊട്ടാരത്തിൽ കഴിഞ്ഞു, പെട്ടെന്ന് അങ്ങേയറ്റത്തെ ഉയരത്തിൽ നിന്ന് താഴോട്ടെടുത്ത് എറിയുന്ന പോലെയാണ്, അല്ലെ? ഇപ്പൊ വീടും ഇല്ല, ബന്ധുക്കളും ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഉടുത്ത വസ്ത്രം മാത്രമാണുള്ളത്. അതേപോലെ അദ്ദേഹത്തിന്റെ ആയുധങ്ങളെല്ലാം ഇവിടെ സമർപ്പിച്ചു രാജകൊട്ടാരത്തിന്റെ നടയിൽ ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം ഇറങ്ങുന്നത്, ഉടുവസ്ത്രം മാത്രമായിട്ട്. അപ്പൊ എത്ര വലിയ പൊസിഷനിൽ ഇരുന്ന ആള് ഇത്രത്തോളം തരം താഴ്ത്തി. അപ്പൊ ഇതാണ് പറയുന്നത്, ഭക്തര് ചിലപ്പം അങ്ങേറ്റം ഉയർത്തിയിട്ട് പൂന്താനം തിരുമേനി പറയുന്നത് പോലെ അല്ല, ഇന്നലെ എന്തെന്നറിഞ്ഞില്ല, നാളെയും ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, എന്നെ കണ്ട തടിക്ക് വിനാശവും ഇന്നേരമെന്നേതും അറിഞ്ഞില്ല. അപ്പൊ അതേപോലെ ആയിരുന്നു വിതുരരുടെ അവസ്ഥ. എന്നിട്ട് അദ്ദേഹം ചെയ്തു, ശുദ്ധഭക്തനായതുകൊണ്ട് ഇത് ഭഗവാന്റെ തന്നെ പദ്ധതി ആയിരിക്കുമെന്ന് വിശ്വസിച്ച് എന്ത് ചെയ്തു? ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കുകയാണ്. മനസ്സിൽ നന്ദി പ്രകടിപ്പിച്ച് ആയുധങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒന്നുമില്ലാത്ത ദരിദ്രനെ പോലെ, അല്ലെ? അപ്പൊ ഒന്നുമില്ലാത്ത ഭിക്ഷാടകനെ പോലെ ആയിരുന്നു അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിയതും. അപ്പൊ തീർത്ഥസ്ഥാനങ്ങളിൽ പോയി അങ്ങനെയാണ് മൈത്രേയനെയും എല്ലാവരെയും കണ്ടുമുട്ടുന്നതും. അപ്പൊ ഉദ്ധവരെ കണ്ടുമുട്ടുന്നു, അത് കഴിഞ്ഞിട്ട് മൈത്രേയനെ കണ്ടുമുട്ടുന്നു. ഉദ്ധവർ ആരാണ്? ഭഗവാന്റെ അടുത്ത സുഹൃത്തും കസിനും ഒക്കെയാണ്, അല്ലെ? എല്ലാ ഉപദേശങ്ങളും ഭഗവാൻ അവസാന നിമിഷം വരെ ഉദ്ധവർക്ക് നൽകുകയുണ്ടായി. അപ്പൊ ആ ഉദ്ധവരെ കാണുന്നു. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നു. ഗുരുവായിട്ട് അംഗീകരിക്കാൻ പറഞ്ഞപ്പോ ഉദ്ധവർ പറഞ്ഞു, അങ്ങ് എന്നെക്കാളും മുതിർന്ന ആളാണ്. അപ്പൊ അങ്ങേക്ക് പറ്റിയ എന്നെ പോലെ തന്നെ അറിവുള്ള ആളാണ് മൈത്രേയൻ. മൈത്രേയനും ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉപദേശങ്ങൾ, തത്വങ്ങൾ ശ്രവിച്ച ആളാണ്. അപ്പൊ മൈത്രേയന്റെ ശിഷ്യനാകാനായിട്ട് ആവശ്യപ്പെടുന്നു. അത് പ്രകാരം വിതുരർ എവിടോട്ട് പോകുന്നു? ഹരിദ്വാറിൽ പോവുകയും അങ്ങനെ മൈത്രേയനിൽ നിന്ന് എല്ലാ തത്വങ്ങളും ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം മൈത്രേയൻ വഴി സ്വീകരിക്കുകയും അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും എവിടെ വരുന്നത്? ഇവിടത്തെ സ്ഥിതിഗതി എല്ലാം മനസ്സിലാക്കി പാണ്ഡവർ അധികാരത്തിൽ വന്നു, കൗരവരെല്ലാം മരണപ്പെട്ടു എന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ ധൃതരാഷ്ട്രരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അല്ലെ? ഇനിയും രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനുഷ്യ ജീവിതം പാഴായി പോകും എന്ന് കണ്ട് അദ്ദേഹം വീണ്ടും ഉപദേശിക്കാനായിട്ട് വരുന്നു. അപ്പൊ അപ്പോൾ ഉപദേശം കേൾക്കുന്ന കാരണം എന്താണ്? അതുവരെ മകനുണ്ടായിരുന്നു, അല്ലെ? മകന്റെ സാന്നിധ്യത്തിൽ വിതുരർ പറയുന്നതൊന്നും അദ്ദേഹം ചെവിക്കൊള്ളില്ല. അപ്പൊ മകനെല്ലാം മരിച്ചു കഴിഞ്ഞപ്പോ ദുര്യോധനനെല്ലാം പോയി കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? ധൃതരാഷ്ട്രർ ഉപദേശം കേൾക്കുകയും അങ്ങനെയാണ് അദ്ദേഹം എന്തിനു പോയത്? ഈ കൊട്ടാരം വിടുകയും വനത്തില് സന്യാസം സ്വീകരിക്കാനായിട്ട് പോവുകയും ചെയ്തത്. ഹരേ കൃഷ്ണ. അപ്പൊ അത് ഇവിടെ പറയുന്ന ഭക്തിയുത സേവന അതെന്താണ്? ധൃതരാഷ്ട്ര പോലുള്ള ഒരു ഭൗതികവാദിക്ക് പോലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളാൽ മോക്ഷം ലഭിക്കത്തക്ക വിധം പ്രഭാവ പൂർണ്ണമായിരുന്നു വിതുരരുടെ ജീവിതം. അത്രയ്ക്കും നല്ല ഒരു ജീവിതം, നന്മ നിറഞ്ഞ തിളക്കമാർന്ന ഒരു ജീവിതമായിരുന്നു. ഒരു കൽമഷങ്ങളും ഇല്ലാത്ത, ഒരു പാപങ്ങളും ഇല്ലാത്ത ശുദ്ധഭക്തനായിട്ടുള്ള ആളായിരുന്നു വിതുരർ. ധൃതരാഷ്ട്രർ പോലും രക്ഷപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനമാകുന്ന പുണ്യപ്രവർത്തികളാൽ സദാ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പൊ ഇവിടെ വന്ന ഉദ്ദേശങ്ങൾ എല്ലാം നന്നായിട്ട് ചെയ്യാനായിട്ട്, ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ഏത് സമയം ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ പ്രകാരം ശൂദ്രജന്മത്തിലുള്ള ജീവിതത്തിന്റെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്ന് അദ്ദേഹം പരിശുദ്ധനായി തീർന്നു. അപ്പൊ ഒരു ശൂദ്രൻ അനുഭവിക്കേണ്ട ഒന്നും തന്നെ ആരനുഭവിച്ചില്ല?
ഇടയ്ക്കിടയ്ക്ക് ദുര്യോധനൻ ഇങ്ങനെ പറയുന്നതല്ലാതെ ബാക്കി എല്ലാവരും വിതുരരെ അങ്ങേയറ്റം ബഹുമാനിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഇതാണ് വിതുര നീതി എല്ലാം എല്ലാവരും സശ്രദ്ധം ശ്രമിച്ചിരുന്നു. അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഇഹലോകവാസത്തിന് ശേഷം പിതൃലോക നിവാസികളാൽ അദ്ദേഹം വീണ്ടും സ്വീകരിക്കപ്പെടുകയും പൂർവ്വസ്ഥാനത്ത് പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഭഗവാനുമായി വ്യക്തിപരമായ സമ്പർക്കമില്ലാത്ത അവിടുത്തെ സേവകരാണ് ദേവന്മാർ. അതേസമയം ഭഗവാന്റെ നേരിട്ടുള്ള സേവകർ ഭഗവാനുമായി നിരന്തരം വ്യക്തിപരമായ സമ്പർക്കം പുലർത്തുന്നവരായിരുന്നു. ഭഗവാനും അദ്ദേഹത്തിന്റെ സ്വകാര്യ സേവകരും അവിരാമം അസംഖ്യം പ്രപഞ്ചങ്ങളിൽ അവതരിക്കുന്നു. അവയെല്ലാം ഭഗവാൻ ഓർമ്മയുണ്ട്. എന്നാൽ ഭഗവാന്റെ അതിസൂക്ഷ്മമായ അവിഭാജ്യ ഘടകങ്ങളായതിനാൽ സഹചരന്മാർ അവയെല്ലാം വിസ്മരിക്കുന്നു. അപ്പൊ ദേവന്മാർ ഇവിടെ സഹചരന്മാരാണ്, ഭഗവാനെ സഹായിക്കുന്നവരാണ്, അല്ലെ, സഹായികളാണ്. ഓരോരുത്തർക്ക് ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അവയെല്ലാം ഓരോ ദേവന്മാരും അതാത് ആ ഡ്യൂട്ടികൾ പോലെ ചെയ്യുന്നു. പക്ഷെ ഭക്തർ ശുദ്ധ ഭക്തരുമായിട്ട് ദേവന്മാരെ താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ദേവന്മാർ അസിസ്റ്റൻസ് ആണ്. അതേസമയം ശുദ്ധ ഭക്തർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുകയും സ്മരിക്കുകയും ഭക്തിയുടെ സേവനം ചെയ്യുകയും ചെയ്യുന്നവരാണ്. മറ്റേതെന്താണ്, ഡ്യൂട്ടികൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ വ്യത്യാസമുണ്ട്. അവർക്ക് കൊടുത്ത കർത്തവ്യങ്ങൾ അവർ നിറവേറ്റുന്നു. പക്ഷെ ഭക്തന്മാർ അതല്ല, ഭഗവാനോട് സ്നേഹം തോന്നി എന്ത് ചെയ്യുന്നു, പ്രേമം തോന്നി ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്നു. ഒന്നും കാക്ഷിക്കാതെ, അല്ലെ, നിഷ്കാമമായിട്ട് അവർ സേവനം നടത്തുന്നു. സേവനമാണ് അവർ നടത്തുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അവർക്ക് എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കും എന്നാണ്. അപ്പൊ ഇവിടെ ഭഗവാന്റെ സ്വകാര്യ സേവകരും അവിരാമം അസംഖ്യം പ്രപഞ്ചങ്ങളിൽ അവതരിക്കുന്നു. അവയെല്ലാം ഭഗവാൻ ഓർമ്മയുണ്ട്. അർജുനനോട് തന്നെ പറയുന്നുണ്ട്, അല്ലെ, ഒരു ശ്ലോകത്തില് അർജുനനോട് പറയുന്നു. അർജുനൻ ചോദിച്ചു, വിവസ്വാന് ഉപദേശിച്ചു എന്ന് പറയുന്നു. അപ്പൊ അങ്ങ് എന്റെ കാലത്താണല്ലോ അങ്ങിപ്പോ ജീവിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് വിവസ്വാന് പറഞ്ഞു വിട്ടത് കോടി വർഷങ്ങൾക്ക് മുമ്പ് എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് ഭഗവാൻ പറയുന്നത്, നിനക്കതൊന്നും ഓർമ്മയില്ല, കാരണം നീ അണുവാണ്, അല്ലെ, അംശം മാത്രമാണ്, ഞാൻ വിഭുവാണ്. അപ്പൊ എനിക്ക് പഴയതും ഇപ്പോഴത്തതും ഇനി വരാൻ പോകുന്നതെല്ലാം എനിക്കറിയാൻ പറ്റും. അതേപോലെ നമ്മൾ ഒരു വ്യത്യാസം, ആത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം പഠിച്ചിട്ടുണ്ട്, അല്ലെ. ഭഗവത്ഗീതയെ പഠിച്ചപ്പോ തന്നെ നമ്മൾ പറഞ്ഞു, ഭഗവാൻ എല്ലാവരുടെ കാര്യവും അറിയുന്നു. ആത്മാവാണെങ്കിൽ അവനവന്റെ കാര്യം മാത്രം അവനവനെ മാത്രമേ അറിയുന്നുള്ളൂ, അല്ലെ, അവനവനെ മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പൊ അതാണ് ആത്മാവും പരമാത്മാവും എന്നുള്ള വ്യത്യാസം. അതുപോലെ തന്നെ ഭഗവാനും പിന്നെ ദേവന്മാരും തമ്മിലും അതേ വ്യത്യാസമുണ്ട്. അപ്പൊ ഭഗവാന്റെ അംശമാണ് ദേവന്മാരെങ്കിലും ദേവന്മാർക്ക് ഭഗവാന്റെ അത്രയും ശക്തിയില്ല, അല്ലെ. ഒരു ചെറിയ അംശം ശക്തി അവർക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പൊ എല്ലാം ഓർക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. അതേസമയം ഭഗവാനും ഭഗവാന്റെ അനുയായികളും പല പല പ്രപഞ്ചങ്ങളിൽ പല പല കാലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു, അവതരിക്കുന്നു. അപ്പൊ ഇവിടെ അവതരിക്കുമ്പോൾ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും പോലെ എന്നാ പറയുന്ന ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സൂര്യൻ രാവിലെ സൺറൈസ് എന്ന് നമ്മൾ പറയല്ലേ, സൂര്യൻ ഉദിക്കുന്ന. അതേസമയം വേറൊരു വശത്ത് അതുവരെ ഉണ്ടായിരുന്ന സ്ഥലത്ത് രാത്രിയാകുന്നു, അവിടെ സൺസെറ്റ് ആയി, അല്ലെ. ഇവിടെ ഉദിക്കുന്നു, വൈകുന്നേരം ആകുമ്പോ ഇവിടെ നിന്ന് ഭഗവാൻ എന്ത് ചെയ്യുന്നു, സൂര്യൻ എന്ത് ചെയ്യുന്നു, അസ്തമിക്കുന്നു. അതായത് ഇവിടം വിട്ട് വേറൊരു സ്ഥലത്ത് പോകുന്നു. അതായത് ഭഗവാന് മരണമില്ല, അല്ലെ. ഭഗവാൻ ജനിക്കുന്നു മരിക്കുന്നു ഇല്ല എന്ന് നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ എല്ലാ സമയവും എന്ത് ചെയ്യുന്നു, ഭഗവാനുണ്ട് ഒരിടത്തല്ലെങ്കിൽ വേറൊരിടത്തുണ്ട്. അപ്പൊ അതാണ് പറയുന്ന അവിരാമം എന്ന് വെച്ചാൽ ഇടതടവില്ലാതെ അസംഖ്യം എണ്ണമറ്റ പ്രപഞ്ചങ്ങളിൽ അവതരിക്കുന്നു. അപ്പൊ എവിടെയൊക്കെ അവതരിക്കുന്നു, എന്ത് അവതാരമായിരുന്നു എന്നെല്ലാം ഭഗവാൻ ഓർമ്മയുണ്ട്. എന്നാൽ ഭഗവാന്റെ അതിസൂക്ഷ്മമായ അവിഭാജ്യ ഘടകങ്ങളായതിനാൽ സഹചരന്മാർക്ക് അവ ഓർമ്മിക്കാൻ പറ്റുന്നില്ല. അവർ കൂടെ പോകുന്നു എന്നുള്ളതല്ലാതെ അവർക്കത് ഓർമ്മയുണ്ടാവില്ല. അത് നമ്മൾ പഠിച്ചു, 15-ാം അധ്യായത്തിൽ പഠിച്ചല്ലേ. നമുക്ക് ഓർമ്മ തരുന്നതും ബുദ്ധി തരുന്നതും എല്ലാം ഭഗവാൻ തന്നെ, മറവി തരുന്നതും ഭഗവാൻ തന്നെയാണ്, അല്ലെ. അപ്പൊ ഭഗവാൻ ഒന്നും മറക്കുന്നില്ല, അതേസമയം ജീവാത്മാവ് എല്ലാം മറക്കുന്നു.
അത്യന്തം സൂക്ഷ്മമായവരാകയാൽ അത്തരം സംഭവങ്ങളെ അവർ വിസ്മരിക്കുന്നത് സ്വാഭാവികമാണ്. ദേവന്മാരും അതേപോലെ അനുചരന്മാരും എല്ലാം അനുചരന്മാരും മനുഷ്യരും എല്ലാം അത് മറക്കുന്നു. നമ്മളെല്ലാം അണുക്കളായതുകൊണ്ട്. ഭഗവത്ഗീത 4:5 ഈ വസ്തുത സമർത്ഥിക്കുന്നു. 4:5 ശ്ലോകം എന്താണ്? ബഹൂനി മേ വൃതീതാനി ജന്മാനി തവ അർജുന താന്യഹം വേദ സർവാണി നത്വം വേത്ത പരന്തപഃ. ഹരേ കൃഷ്ണ. അപ്പൊ അതില് പറയുന്ന എന്താണ്? എനിക്കും നിനക്കും എണ്ണമറ്റത് പിന്നെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്ക് കഴിയത്തില്ല. നിനക്ക് കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഗീത ഉപദേശിച്ചത് എന്താണ്? നിനക്ക് ഓർമ്മ വരത്തില്ല, ദിവസാനം ഞാൻ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞപ്പോ ചോദിച്ചതാ. അപ്പൊ നീയും ഞാനും എല്ലാ ജന്മങ്ങളിലും ഉണ്ടായിരുന്നു. ഇവിടെ പറയുന്ന ഏതാണ്? വിശാഖസഖിയാണ് അർജുനൻ എന്നാണ് പറയുന്നത് അല്ലെ? പക്ഷെ അർജുനൻ അതൊന്നും ഓർമ്മയില്ല. പക്ഷെ ഭഗവാന് എല്ലാം അറിയാം എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 50. നമോ ഭഗവതേ വാസുദേവായ. ദ്രൗപദീ തദാജ്ഞായ പദീനാമനപേക്ഷതാം വാസുദേവേ ഭഗവതി ഏകാന്തം മതിരാപതം. ഹരേ കൃഷ്ണ. ദ്രൗപദീ തദാജ്ഞായ പദീനാമനപേക്ഷതാം വാസുദേവ ഭഗവതി. ഇതെന്താണ്? ഹേഗ എന്ന് പറയുന്നത് ഹി ഏക മതി അല്ലെ? അതാണ് ഹി ഏക അന്ത മതി ആപ. അതാണ് ഏകാന്ത മതിരാപ എന്ന് പറയുന്നത്. പിരിച്ചിവിടെ കൊടുത്തിട്ടുണ്ട്. ഹി ഏക മതി ആപ തം. കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. കൃഷ്ണോദജി വായിക്കട്ടെ? വായിച്ചോ. നമോ ഭഗവതേ വാസുദേവായ. ദ്രൗപദീ ച തദാജ്ഞായ പദീനാമാനപേക്ഷതാ വാസുദേവേ ഭഗവതി ഹേകാന്തമതിരാപതം. പദാനുപദാർത്ഥം ശ്രീലപ്രഭാതിക്ക്. ദ്രൗപദി പാണ്ഡവരുടെ പത്നി ചാവും. തഥാ ആ സമയം ആജ്ഞായ ശ്രീകൃഷ്ണ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കി പദീന ഭർത്താക്കന്മാരുടെ അനപേക്ഷത അവളെ ശ്രദ്ധിക്കാത്ത വാസുദേവേ ഭഗവാൻ വാസുദേവന് ശ്രീകൃഷ്ണന് ഭഗവതി പരമദിവ്യോത്തമ പുരുഷൻ ഈ നിശ്ചയമായും ഏക അന്ത പൂർണ്ണമായും മതി ഏകാഗ്രത മതി ആപ ലഭിച്ചു തം അദ്ദേഹത്തെ ഭഗവാൻ. അപ്പൊ ഇവിടെ നമ്മൾ മഹാപ്രസ്ഥാന സീരിയലൊക്കെ കാണുമ്പോ അതിലൊക്കെ പറയുന്ന എന്താണ്? പാണ്ഡവരോടൊപ്പം ദ്രൗപദിയും പോയി ആരാണ് യുധിഷ്ഠിരൻ അല്ലെ? യുധിഷ്ഠിരൻ എല്ലാവരോടും പറയുന്നുണ്ട് ആരും തിരിഞ്ഞു നോക്കരുത് എന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നാണ്. നമ്മളൊരു വഴിക്ക് പോകുമ്പോ തന്നെ നമ്മൾ പറയല്ലേ തിരിഞ്ഞു നോക്കരുതെന്ന്. അപ്പൊ അതേപോലെ തിരിഞ്ഞു നോക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഓരോരുത്തരും ഇത് ആദ്യം ദ്രൗപദി വീണു എന്നാണ് ഞാൻ വായിച്ചെന്ന് തോന്നുന്നു. ദ്രൗപദി വീണു, നകുലൻ, സഹദേവൻ, ഇങ്ങനെ ഓരോരുത്തരായിട്ട് വീഴുകയാണ് ചെയ്യുന്നത്. ആര് വീണാലും ഓരോരുത്തർ വീഴുമ്പോഴും ഭീമൻ ചോദിക്കും എന്തുകൊണ്ടാണ് അവർക്ക് അത് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരുടെയും വീഴ്ച എന്ന് വെച്ചാൽ അവരുടെ ഡ്രോബാക്ക്, അവരുടെ എന്താണ് കുറവ് എന്താണെന്നുള്ളത് പറയും. അപ്പൊ ചിലർക്ക് അഹങ്കാരം ഉണ്ടായിരിക്കും. അപ്പൊ ദ്രൗപദിക്ക് ചിലപ്പോ സൗന്ദര്യത്തില് അതിൻ്റെ ഇതുണ്ടായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ദൂഷ്യങ്ങളുണ്ട്. ആ ദൂഷ്യം എല്ലാം പ്യുവറായിട്ട് എന്തെങ്കിലും ഒരു ദൂഷ്യമുണ്ട്. കാരണം നമ്മൾ മനുഷ്യന് തെറ്റ് പറ്റുമെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ തെറ്റ് ഓരോരുത്തർക്കും ഉണ്ടാണ്. അപ്പൊ ആരും പരമശുദ്ധമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ യുധിഷ്ഠിരൻ പക്ഷെ പരമശുദ്ധനായിരുന്നു അദ്ദേഹം. അപ്പൊ ആര് വീണാലും അവിടെ ഇട്ടിട്ട് പോകും, ആരും സഹായിക്കുന്നില്ല. അപ്പൊ വീണവരെ അവിടെ ഇട്ടിട്ട് ബാക്കിയുള്ളവരങ്ങ് മുന്നോട്ട് പോകും. അടുത്ത ആള് വീഴും, അപ്പോഴും മറ്റുള്ളവരങ്ങ് മുന്നോട്ട് പോകും. അങ്ങനെ ഹിമാലയത്തിലോട്ടാണ് അവർ പോകുന്നത്. അങ്ങനെയാണ് കയറി പോകുന്നത്. പക്ഷെ യുധിഷ്ഠിരന്റെ കൂടെ ആരുണ്ടായിരുന്നു? ഒരു നായ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ നായ എന്ത് ചെയ്ത്? അപ്പൊ യുധിഷ്ഠിരൻ അവസാനം യുധിഷ്ഠിരൻ മാത്രമായപ്പോ യുധിഷ്ഠിരനെ സ്വീകരിക്കാനായിട്ട് ദേവലോകത്ത് നിന്ന് ഇന്ദ്രനും മറ്റുമൊക്കെ വന്നപ്പോ യുധിഷ്ഠിരൻ ഒറ്റയ്ക്ക് പോകത്തില്ല എന്ന് പറഞ്ഞു. കാരണം എന്താ? ഇതുവരെ ഞങ്ങളെ അനുഗമിച്ച ഈ നായയും കൂടെ ഉണ്ടെങ്കിൽ പോകൂ എന്ന് പറയുകയുണ്ട. അത്രയ്ക്ക് ധർമ്മിഷ്ഠനാണ്. അപ്പൊ ഇതുവരെ നായ കൂടെ ഉണ്ടായില്ല. ആ നായ ഉപേക്ഷിച്ച് പോകുന്നത്
ശരിയല്ല, നായയും കൂടെ കൊണ്ടുപോയാൽ. അപ്പൊ പറയും സ്വർഗത്തിൽ എങ്ങനെ നായയെ കൊണ്ടുപോകും? എന്നാ എനിക്ക് സ്വർഗം വേണ്ട, ഞാൻ നരകത്തിൽ പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നായ യഥാർത്ഥ രൂപം കാണിക്കുന്നത്. ആരായിരുന്നു നായ? യമദേവൻ. യമദേവനായിരുന്നു അല്ലേ? അപ്പൊ ധർമ്മം എത്രത്തോളം ഉണ്ടെന്ന് പരീക്ഷിക്കുകയായിരുന്നു അല്ലെ യുധിഷ്ഠിരന്റെ ധർമ്മം എത്രത്തോളം ഉണ്ട്. അതായത് മരണസമയത്ത് പോലും എന്ത് ചെയ്തില്ല, ധർമ്മം വിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത്രയും ഇഷ്ടപ്പെട്ട ഭാര്യയും സഹോദരന്മാരും ഒക്കെ വീണപ്പോഴും എന്ത് ചെയ്തില്ല, യുധിഷ്ഠിരൻ തിരിഞ്ഞു നോക്കുന്നില്ല അല്ലെ, പോകുന്നു. അപ്പൊ അത്രയ്ക്ക് ഭൗതിക ലോകത്ത് അവരെന്താണ്, അത്രയ്ക്ക് ചങ്ങാതിമാരും കൂടെ ആയിരുന്നതാണ് അല്ലെ. വേറെ സഹോദരന്മാരും ഭാര്യയും അല്ല, ചങ്ങാതിമാരായിരുന്നവരാണ്. അപ്പൊ അവര് വീണിട്ട്, ഉറ്റ ചങ്ങാതി വീണിട്ട് എന്ത് ചെയ്യുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ വരുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പോയപ്പോഴാണ് എന്ത് ചെയ്യണം, അവസാനം സ്വർഗത്തിൽ പോയപ്പോ എന്താ കാണുന്നത്, ഈ വീണവരെല്ലാം അവിടെ ഉണ്ട് അല്ലേ. അവിടെ വേറെ ആരെയൊക്കെ കാണുന്നു, ദുര്യോധനാദികളെയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും അധർമ്മികളും ഇവിടെ എത്തിയോ എന്നുള്ളതാണ്. പക്ഷെ എന്താണ്, ഭഗവാനെ നേരിട്ട് കണ്ടാണ് അവരെന്ത് ചെയ്തത്, മരണം വരിച്ചത് അല്ലേ. അത് കാരണം അവർക്ക് ഉച്ഛിഷ്ട ലോകത്തിൽ പോകാനായിട്ടുള്ള അർഹതയുണ്ടായി. അവിടെ നിന്നാണ് ഇവർ ഗോലോകത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതില് ദ്രൗപദി ഉണ്ടെന്നാണ് അവിടെ കാണുന്നത് നമ്മള്. പക്ഷെ ഇവിടെ ദ്രൗപദിയെ കൊണ്ടുപോയതായിട്ട് പറയുന്നില്ല. ദ്രൗപദിയും സുഭദ്രയും അല്ലാതെയാണ് ഭഗവാനിൽ ചിന്ത കേന്ദ്രീകരിച്ച് എന്ത് ചെയ്തു, പതിമാരെ പോലെ തന്നെ എവിടെ എത്താനായിട്ട്, ആത്മീയ ലോകത്തെത്താനായിട്ട് അവർക്കും സാധിച്ചു എന്നാ പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് തന്നെ കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ സ്വഭർത്താക്കന്മാർ കൊട്ടാരം ഉപേക്ഷിച്ച് യാത്രയാകുന്നത് ദ്രൗപദിയും ദർശിച്ചു. അപ്പൊ എന്താണ്, ഇത്രയും കാലം ദ്രൗപദിയാണ് എല്ലാം അല്ലെ, എല്ലാം ആയിരുന്നത്, എന്തെല്ലാം സഹിച്ച ദ്രൗപദിയാണ്. പക്ഷെ എന്താണ്, ദ്രൗപദിയെ നോക്കാതെ, തന്നെ കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ ഭർത്താക്കം, അതാണ് നമ്മൾ പറയുന്നത്. എന്താണ്, നമ്മൾ വെറും കൈയോടെ വന്ന് വെറും കൈയോടെ പോകുന്നു, തനിച്ചു വന്നു തനിച്ചു പോകുന്നു അല്ലെ. അപ്പൊ നമ്മൾ മരണം ആകുമ്പോ നമ്മൾ ആരും കൂട്ടു കാണത്തില്ല. തനിക്ക് ദാനം പുരയ്ക്ക് തൂണമെന്ന് പറയുന്ന പോലെ അവനവൻ തനിയെ പോകും. വന്നതും തനിയെ തന്നെ, പോകുന്നതും തനിയെ. ഇരട്ട പെറ്റാലും എന്താണ്, ഇരട്ട കുഞ്ഞുങ്ങളായാലും എന്താണ്, ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും അല്ലെ. ചിലപ്പോൾ ഒന്നിച്ച് നിമിഷങ്ങളുടെ വ്യത്യാസത്തിലായിരിക്കും ജനിച്ചത്. 9 മാസം ദിവസവും ഒക്കെ എന്ത് ചെയ്തോ ഒരുമിച്ച് കിടന്നെങ്കിലും മരണസമയത്ത് ഓരോരുത്തരായിട്ടാ പോകുന്നത്, ആരും കൂട്ടില്ല. അപ്പൊ അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. ഭൗതിക ലോകം എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ അതൊന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഭഗവാൻ വാസുദേവനെ കുറിച്ച്, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ കുറിച്ച് ദ്രൗപദിക്ക് നന്നായി അറിയാമായിരുന്നു. സഖിയാണല്ലേ, ദ്രൗപദിയുടെ സഖിയാണ് കൃഷ്ണൻ, കൃഷ്ണന്റെ സഖിയാണ് ദ്രൗപദി അല്ലെ. സഖി എന്നാ വിളിക്കുന്നത് അല്ലെ. ദ്രൗപദിയും സുഭദ്രയും അപ്പൊ സഹോദരിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ ആമഗ്നരായി തീരുകയും അവരുടെ പതിദേവന്മാരുടെ അതേ ഫലം പ്രാപ്തമാക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഭാഗവതത്തില് രണ്ടുപേരും അല്ലാതെ പോകുന്നതായിട്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അതേപോലെ സുഭദ്രയെ ആര് കൂട്ടിയില്ല, അർജുനനും കൂട്ടിയില്ല അല്ലെ സുഭദ്രയെ. അതെ, ദ്രൗപദി 5 പേരും കൂട്ടിയില്ല, മറ്റൊരു ഒരാളെ ഉള്ളു. ഈ 5 പേരുണ്ടായിട്ട് ആരും ദ്രൗപദിയെ കൂട്ടിയില്ല എന്നുള്ളതാണ് ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദർക്ക് ഒരുവൻ ഒരു വിമാനം പറപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉദാഹരണം പറയുന്നത് അവനവന് മാത്രമേ കാണൂ എന്നുള്ളതിന് ഉദാഹരണം, അവന് മറ്റു വിമാനങ്ങളെ ശ്രദ്ധിക്കുവാൻ കഴിയില്ല. ഓരോരുത്തർക്കും അവരവരുടെ വിമാനത്തെ സൂക്ഷിക്കേണ്ടതാണ്. ഓരോരുത്തരും എന്തെങ്കിലും ആപത്ത് ഏർപ്പെട്ടാൽ ഒരു വിമാനത്തെ മറ്റൊരു വിമാനത്തിനും ആ അവസ്ഥയെ സഹായിക്കുവാനാകില്ല. അപ്പൊ എന്താണ്, ആകാശത്തൂടെ പറക്കുന്നത്. അപ്പം വിമാനങ്ങൾ തമ്മിൽ ഇത്ര അകലം വേണമെന്നുണ്ട് അല്ലെ, ഹൈറ്റിലും ഇത്ര അകലം വേണമെന്നുണ്ട്. അപ്പൊ ഹൈറ്റിലാണെങ്കിൽ നേർക്ക് വരാൻ പാടില്ലല്ലോ. അപ്പൊ ഒരു വിമാനത്തിന് എന്തെങ്കിലും സംഭവിച്ചാല് വേറൊരു വിമാനം ചിലപ്പോ അറിയത്തില്ല. ചിലപ്പോ അതിന് ഏതാണ് നിർദ്ദേശങ്ങൾ എന്തെങ്കിലും കൊടുത്താലും അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ താഴെ ഇരിക്കുന്ന ഏതാണ് ATC ഇതിനെ നിയന്ത്രിക്കുന്ന എയർ ട്രാഫിക് കൺട്രോളിൽ അറിയിക്കുകയേ ചെയ്യത്തുള്ളൂ. അപ്പൊ എയർ ട്രാഫിക് കൺട്രോളിൽ അറിയിച്ച് അവരാണ് നിർദ്ദേശങ്ങൾ കൊടുത്ത് വിമാനത്തിന് സുരക്ഷിതമായിട്ട്
മുന്നോട്ട് പോകാൻ അനുവദിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങാനായിട്ട് അനുവദിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അല്ലാതെ വേറൊരു വിമാനത്തിന് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതാണ് ഇവിടെ പറയാം. അതുപോലെയാണ് ജീവിത അന്ത്യത്തിൽ സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടതായി വരുമ്പോൾ ഏവർക്കും മറ്റുള്ളവരുടെ ഏതൊരുവിധ സഹായവും ഇല്ലാതെ സ്വയം പരിരക്ഷിക്കേണ്ടതാണ്. അപ്പൊ അവനവൻ ശ്രമിച്ചാലേ നടക്കൂ അല്ലെ. നമ്മൾ രണ്ട് ആത്മാക്കള് പതിയും ഭർത്താവും ഭാര്യയും ആണെങ്കിലും എന്താണ് പോകാൻ എവിടെ പോകണമെന്ന് വെച്ചാൽ അവിടെ പോകാനായിട്ട് ആത്മീയ ലോകത്ത് പോകണമെങ്കിൽ ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ അവനവൻ തന്നെ അതിന് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്തിയുത സേവനം വേണ്ടെന്ന് വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മൾ കടമകളൊക്കെ ചെയ്യണം, ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കണം, അതിൻ്റെ കൂടെ നമ്മുടെ കാര്യവും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം നമുക്ക് പോകണമെങ്കിൽ എന്താണ് മോക്ഷം അല്ലെങ്കിൽ മുക്തി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഭഗവാന്റെ സ്ഥാനത്തിൽ എത്തണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം, സ്വയം പരിരക്ഷിക്കണം. എങ്കിലും ആകാശത്തിൽ ഉയർന്ന് പറക്കുന്നതിന് മുമ്പ് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ഭൂമിയിൽ വെച്ച് നൽകപ്പെടുന്നു. അപ്പൊ ഇവിടെ വെച്ച് എന്ത് ചെയ്യാം, നമുക്ക് എല്ലാ സഹായവും കിട്ടും. വിമാനത്തിന് കൊടുക്കുന്നത് പോലെ നമുക്കും കിട്ടും. പക്ഷെ അങ്ങോട്ട് പോകണമെങ്കിൽ അവനവൻ തന്നെ അതിനു വേണ്ടി കഠിന പ്രയത്നം ചെയ്യണം. അതേപോലെ ആത്മീയ ആചാര്യനും പിതാവിനും മാതാവിനും ബന്ധുജനങ്ങൾക്കും ഭർത്താവിനും മറ്റുള്ളവർക്കും എല്ലാം എങ്ങനെ ജനന മരണ സാഗരം കടക്കാൻ കഴിയുമെന്ന് പഠിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉടനീളം വേണ്ടുന്നതായ സഹായങ്ങൾ നൽകാൻ കഴിയും. അപ്പൊ നമ്മുടെ കർത്തവ്യത്തെ കുറിച്ചാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ കൃഷ്ണാവബോധത്തിൽ വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കുടുംബക്കാരെയും ഒക്കെ എന്ത് ചെയ്യണം, ബന്ധുക്കളെയും മിത്രങ്ങളെയും ഒക്കെ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവന്ന് അവർക്കും ധാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള കാര്യങ്ങൾ നമ്മൾ പകർന്നു കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അവരെ സഹായിക്കണം. എന്നാൽ സാഗരതരണം നടത്തുന്ന വേളയിൽ ഒരുവൻ സ്വപരിരക്ഷയെ സ്വയം ശ്രദ്ധ ചെലുത്തേണ്ടതും പൂർവമായി സ്വീകരിച്ച നിർദ്ദേശങ്ങളെ പ്രയോജനപ്പെടുത്തേണ്ടതുമാകുന്നു. സാഗരം എന്ന് പറയുന്നത് ലൗകിക ജീവിതം അല്ലെ, നമ്മുടെ ഈ ലൗകികമാകുന്ന സംസാര സാഗരം നമ്മൾ പറയുന്നതല്ലേ ലൗകിക ജീവിതം. ഇത് സമുദ്രം പോലെയാണ്. അത് നമ്മൾ കടക്കണമെങ്കിൽ എന്താണ്, നമ്മൾക്ക് തന്നെ നമ്മുടെ രക്ഷ നമ്മൾ തന്നെ ചെയ്യണം. അതിൽ നമ്മൾ സ്വയം ശ്രദ്ധ ചെലുത്തണം. അതിനെന്താണ്, നമ്മൾ പഠിച്ചതും കേട്ടതും അല്ലേ ആയിട്ടുള്ള നിർദ്ദേശങ്ങളും നമ്മുടെ സാധനങ്ങളും എല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തണം എന്നാണ്. ദ്രൗപദിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. എന്നിട്ടും ആരും കൂടെ പോരുവാൻ ദ്രൗപദിയോട് ആവശ്യപ്പെട്ടില്ല. മഹാന്മാരായ തന്റെ 5 ഭർത്താക്കന്മാരെയും കാത്തു നിൽക്കാതെ ദ്രൗപദിക്ക് സ്വയം പരിരക്ഷിക്കേണ്ടതായി വന്നു. പൂർവ്വ പരിശീലനം ലഭിച്ചിരുന്നതിന് ദ്രൗപദി ഉടൻ തന്നെ ഭഗവാൻ വാസുദേവന്റെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഏകാഗ്ര ചിത്തയായി പത്നിമാർക്ക് അവരുടെ പതിദേവന്മാരുടെ അതേ രീതിയിൽ അതേ ഫലപ്രാപ്തി ഉണ്ടായി. അപ്പൊ അവർക്ക് എവിടെ എത്താൻ, ഗോലോക വൃന്ദാവനത്തിൽ എത്താനായിട്ട് ദ്രൗപദിക്കും സുഭദ്രയ്ക്കും സാധിച്ചു. അവരുടെ വർത്തമാന ശരീരങ്ങൾക്ക് ഏതൊരു മാറ്റവും കൂടാതെ അവർ ഭഗവത് ധാമത്തിൽ എത്തിച്ചേർന്നു. അപ്പൊ പറയുന്നുണ്ട് എന്താണ്, അവരുടെ ഇതേ ശരീരത്തോടു കൂടി തന്നെയാണ് അവർ പോയത്. ഭൂമിയിൽ ഉണ്ടായിരുന്ന അവരുടെ ശരീരത്തോടു കൂടി അവർ പോയി. സുഭദ്രയുടെ നാമം ഇവിടെ എടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ദ്രൗപദിക്കും സുഭദ്രയ്ക്കും അതേ ഫലപ്രാപ്തി ഉണ്ടായെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. അവരിരുവർക്കും ശരീരം ത്യജിക്കേണ്ടതായി വന്നില്ല. അപ്പൊ ഉടലോടെയാണ് അവർ എവിടെ പോയത്, ഭഗവാന്റെ ധാമത്തിലേക്ക് പോയത്. കൂടെ തന്നെ കൊണ്ടുപോകായിരുന്നു. പക്ഷെ അതാണ് പറയുന്നത്, അവനവൻ ജനിക്കുന്ന നേരത്തും കൂടെ എല്ലാം മരിക്കുന്ന നേരത്ത് എന്നാണ്. അതെ കൃഷ്ണ. അപ്പൊ അതിന്റെ ഇടയിൽ കണ്ടുമുട്ടുന്ന നേരത്തെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ തമ്മിൽ കുശുമ്പും കുന്നായ്മയും ഒക്കെ കാണിക്കുന്നതെന്നാണ് നമ്പൂതിരി ചോദിക്കുന്നത് അല്ലേ. അതെ കൃഷ്ണ. ശ്ലോകം 51 ഒന്നമോ ഭഗവതി. സമയമായി. ഇനിയിപ്പോ ഇച്ചിരിയേ ഉള്ളു, എനിക്ക് ക്ലാസ് ഉണ്ട്. ശ്രദ്ധയായിട്ട് ഭഗവത് പ്രിയാണാം പാണ്ഡോ സുദാനമിതി സംപ്രയാണം ശൃണോത്യലം സ്വസ്തയനം പവിത്രം ലബ്ധാഹരോ ഭക്തിമുപൈതി സിദ്ധ്യം. പെട്ടെന്ന് തീർക്കാം. യാതൊരുവൻ ശ്രദ്ധയാ ഭക്തിയോടെ
ഏതീ ഭഗവത് പ്രിയാണ് പരമപുരുഷന് വളരെ പ്രിയപ്പെട്ടവരുടെ പാണ്ഡുവിന്റെ സുദാനം പുത്രന്മാരുടെ ഈ പ്രകാരം സംപ്രയാണം ആത്യന്തിക ലക്ഷ്യത്തിനായുള്ള പ്രയാണം ശൃണോതി ശ്രവിക്കുന്നു അലം മാത്രം സ്വസ്തിയനം സൗഭാഗ്യം പവിത്രം പൂർണ്ണമായി ശുദ്ധമായത് ലബ്ധ ആർജിച്ചിട്ട് ഹരോ പരമപുരുഷന് ഭക്തിയുടെ സേവനം ഉപരി നേടുന്നു സിദ്ധിയും പരിപൂർണ്ണ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, നമ്മൾ ആരാണോ ഇത് ശ്രദ്ധയോടെ കേൾക്കുന്നതും ഒക്കെ ചെയ്യുന്നത് അവർക്ക് എന്ത് കിട്ടും, പാണ്ഡുപുത്രന്മാർക്ക് കിട്ടിയതുപോലെ കിട്ടും എന്നുള്ളതാണ്. ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും എന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും പാണ്ഡവരെ പോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ ശുദ്ധഭക്തരാകുകയാണെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്കും ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാം എന്നാണ്. ജീവിതത്തിന്റെ അത്യന്തിക ലക്ഷ്യമായ ഭഗവത്ധാമത്തിലേക്കുള്ള പാണ്ഡുപുത്രന്മാരുടെ പ്രയാണത്തെ സംബന്ധിച്ച വിഷയം സർവദാ മംഗളകരവും പൂർണ്ണമായും പരിശുദ്ധമാകുന്നു. ആകയാൽ ഈ ആഖ്യാനം ഭക്തിവിശ്വാസത്തോടെ ശ്രവിക്കുന്ന ഏതൊരുവനും നിശ്ചയമായും ജീവിതത്തിന്റെ പരിപൂർണതയായ ഭക്തിയുടെ സേവനം പ്രാപ്തമാക്കുന്നു. ഭാവാർത്ഥം ശിലപ്രഭുപാദത്തിന്റെ പരമദിവ്യോത്തമ പുരുഷനെയും പാണ്ഡവരെ പോലുള്ള ഭഗവത് ഭക്തരെയും സംബന്ധിക്കുന്ന ആഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. പരമപുരുഷനെയും അദ്ദേഹത്തിന്റെ ഭക്തിയെയും കുറിച്ചുള്ള ആഖ്യാനം സ്വയം പരിപൂർണമാണ്. ആകയാൽ ഭക്തി മനോഭാവത്തോടെ അവ ശ്രവിക്കുന്നത് ഭഗവാനും അദ്ദേഹത്തിന്റെ സ്വന്തത സഹചാരികളുമായി സമ്പർക്കം പുലർത്തുന്നതിന് തുല്യമാണ്. ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ ഭഗവാനുമായുള്ള അത്തരം നിരന്തര സഹവാസം ഒരുവനെ സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുകയെന്ന ജീവിതത്തിന്റെ പരിപൂർണതയെ സുനിശ്ചിതമായി പ്രാപിക്കാൻ സഹായിക്കുന്നു. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു എന്ന 15-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണ്ണമാകുന്നു. അപ്പൊ എന്താണ്, നമുക്ക് ഓരോരുത്തർക്കും അതിന് സഹായിക്കുന്നത് ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ടുള്ള പാത തിരഞ്ഞെടുക്കാൻ ഏതാണ് സഹായിക്കുന്നത്, ശ്രീമദ് ഭാഗവത ശ്രവണമാണ് നമ്മളെ സഹായിക്കുന്നത് അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവത ശ്രവണം ശരിയായിട്ട് നമ്മൾ ശ്രവിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എന്തായാലും നമുക്കും ഭഗവാനോടുള്ള സഹവാസം ഉണ്ടാകും, നിരന്തര സഹവാസം ഉണ്ടാകും. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് നമുക്കും സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധു